Hi friends, it's me Shada Farwin here with another video. ആരോഗ്യകരമായ മുടിക്ക് ഡെയിലി കെയറിംഗ് അത്യാവശ്യമാണ്. ഹെയർ കെയറിംഗിലാകട്ടെ ഓയിലിംഗിന് വളരെ വലിയ പങ്കുണ്ട്. ഏഷ്യയിലെ തന്നെ വൺ ഓഫ് ദ ബെസ്റ്റ് ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനിയായ വെസ്റ്റീജ് മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് പ്രൊവൈഡ് ചെയ്യുന്ന അർണിക്കയുടെയും ടീ ട്രീ ഓയിലിന്റെയും കോമ്പിനേഷനായ അഷ്വർ ഹെയർ ഓയിൽ എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് ഹെയർ ഓയിലാണ്. ഓയിലിംഗ് ചെയ്ത മുടി ഷാംപൂ ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഡെഡ് സ്കിൻസ് റിമൂവ് ചെയ്യാനും തലയോടിലെ സുഷിരങ്ങൾ ക്ലിയർ ചെയ്യാനും താരൻ ഇല്ലാതാക്കാനും തലയിലെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും അഷ്വർ റേഞ്ച് ഓഫ് ഷാംപൂ സഹായിക്കുന്നു. അഷ്വർ ഹെയർ ഓയിലിന്റെയും ഷാംപൂസിന്റെയും ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. ഹെയർ കെയറിംഗ് സെഗ്മെന്റിൽ വെസ്റ്റീജ് അഷ്വർ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് ഹെയർ കണ്ടീഷണർ. എപ്പോഴെല്ലാം ഷാംപൂ ചെയ്യുന്നു അപ്പോഴെല്ലാം കണ്ടീഷനിങ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഒട്ടനവധി ഗുണങ്ങൾ അഷ്വർ ഹെയർ കണ്ടീഷണർ നൽകുന്നുണ്ട്. അഷ്വർ ഹെയർ കണ്ടീഷണറിൽ വീറ്റ്, സോയ്, സിൽക്ക് പ്രോട്ടീൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഈർപ്പം നിലനിർത്താനായുള്ള മുടിയുടെ കഴിവിനെ ഇത് വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം മുടിയുടെ തിളക്കവും വർദ്ധിപ്പിക്കുന്നു. ഇതിലെ ജോജോബ, ആൽമണ്ട്, ഒലീവ്, കോക്കനട്ട് ഓയിൽ എന്നിവ മുടിക്ക് പോഷകങ്ങൾ നൽകുകയും മുടിയിഴകളെ സ്മൂത്തും സോഫ്റ്റുമാക്കുകയും ബൗൺസിംഗ് എഫക്റ്റും നൽകുന്നു. മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കുകയും ബലവും തിക്കുമായ മുടി പ്രദാനം ചെയ്യുന്നു. ഇതിലെ പ്രോ വൈറ്റമിൻ B5 ആഴത്തിലിറങ്ങി ചെന്ന് മുടിക്ക് ആരോഗ്യം നൽകുകയും ജടകുത്തിയ മുടിയെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുകയും ഡെയിലി നമ്മൾ ഫേസ് ചെയ്യുന്ന സൺലൈറ്റ്, പൊള്യൂഷൻ, ഡസ്റ്റ് എന്നിവയിൽ നിന്ന് മുടിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഷാംപൂ ചെയ്ത മുടി കഴുകിയ ശേഷം നനഞ്ഞ മുടിയുടെ നടുവിൽ നിന്ന് തുടങ്ങി അറ്റം വരെ ഹെയർ കണ്ടീഷണർ അപ്ലൈ ചെയ്ത് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകി കളയുക. ഹെയർ കെയറിംഗിന്റെ മറ്റൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഭാഗമാണ് ഹെയർ സ്പാ. മുടിക്ക് റീഹൈഡ്രേറ്റിംഗ് തെറാപ്പിയാണ് വെസ്റ്റീജ് അഷ്വർ ഹെയർ സ്പാ നൽകുന്നത്. ഡാമേജ് ആയ മുടിയിഴകളെ റിപ്പയർ ചെയ്യാനും തിളക്കം നൽകാനും സഹായിക്കുന്നു. ഇതിന്റെ ഡീപ്പ് കണ്ടീഷനിങ് കപ്പാസിറ്റി സ്വാഭാവിക വളർച്ചയെ റീസ്റ്റോർ ചെയ്യുകയും മുടിയുടെ സൗന്ദര്യം നിലനിർത്താനും സഹായിക്കുന്നു. ഇതിൽ ആർഗൻ ഓയിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുടിയെ സോഫ്റ്റും സിൽക്കി എഫക്റ്റും തലയോടിന് പോഷക ഗുണങ്ങളും നൽകുന്നുണ്ട്. ഇതിലെ മൊരിങ്ങ സീഡ് എക്സ്ട്രാക്ട് ആന്റി പൊള്യൂഷൻ ഏജന്റ് ആണ്. പരിസര മലിനീകരണത്തിൽ നിന്നും മുടിയെ സംരക്ഷിക്കുന്നു. അതോടൊപ്പം റിപ്പയർ ചെയ്യാനും സ്ട്രെങ്തൻ ചെയ്യാനും കണ്ടീഷനിങ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. മുടിക്ക് ബലം നൽകുകയും സ്പ്ലിറ്റ് എൻഡ്സ്, മുടി പൊട്ടൽ എന്നിവ തടയുന്നു. സെൽ മെറ്റബോളിസം മെച്ചപ്പെടുത്തുക വഴി തലയോടിലെ ബ്ലഡ് സർക്കുലേഷനും മെച്ചപ്പെടുത്തുന്നു. തലയോടിലെ സുഷിരങ്ങളെ ക്ലീൻ ആക്കുകയും നാച്ചുറലായി മുടി വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നു. ഡ്രൈ ഹെയറിന് എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് കണ്ടീഷണർ ആണ് വെസ്റ്റീജ് അഷ്വർ ഹെയർ സ്പാ. ഷാംപൂ ചെയ്ത ശേഷം നനഞ്ഞ മുടിയിൽ അഷ്വർ ഹെയർ സ്പാ അപ്ലൈ ചെയ്ത് 10 മുതൽ 15 മിനിറ്റ് വരെ വെക്കുക. മുടിയുടെ തുടക്കം മുതൽ ടിപ്പ് വരെ അപ്ലൈ ചെയ്യുക. കൂടുതൽ കണ്ടീഷനിങ്ങിനായി ചൂടുള്ള വെള്ളത്തിൽ ഒരു ടവൽ മുക്കിയെടുത്ത് സ്പാ അപ്ലൈ ചെയ്ത മുടിയെ പൊതിഞ്ഞു വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് നോർമൽ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. ആഴ്ചയിൽ 1-2 ദിവസം സ്പാ ഉപയോഗിക്കും. ഇൻ ഷോർട്ട്, നിങ്ങളുടെ മുടിയെ ഹെൽത്തിയും ഷൈനിങ്ങുമാക്കാൻ വെസ്റ്റീജ് ഹെയർ കെയർ സെഗ്മെന്റിൽ പ്രൊവൈഡ് ചെയ്യുന്ന വെസ്റ്റീജ് അഷ്വർ ഹെയർ ഓയിൽ, ഷാംപൂസ്, കണ്ടീഷണർ, സ്പാ എന്നിവ സഹായിക്കുന്നു. കീപ് യുവർ ബ്യൂട്ടി വിത്തിൻ യു, ബി ഹെൽത്തി. വിഷ് യു വെൽത്ത് ആൻഡ് താങ്ക് യു.